എല്ലാവർക്കും നമസ്കാരം. വാക്കറൗണ്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഡിസ്നി വേൾഡിൽ വന്നിട്ടാണ്. ഫ്ലോറിഡ വന്ന അന്ന് തൊട്ട് കുഞ്ഞൻ ഫുൾ ടീം കൂടി ഉണ്ട്. ഞങ്ങൾ ഫ്ലോറിഡ വന്ന അന്ന് മുതൽ ഞാൻ ഈ ഡിസ്നി വേൾഡിൽ പോകണമെന്ന് വിചാരിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. അപ്പോൾ ഇത്തവണ നിങ്ങൾ ഡിസ്നി വേൾഡിൽ വന്നിട്ട് ഇന്നത്തെ വെതർ അത്ര ക്ലിയർ അല്ല, എന്നാലും ഡിസ്നി വേൾഡിലൊരു ബീച്ച് വാട്ടർ പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ പാർക്കാണ് ഇവിടെ. അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്, യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഒരുപാടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇന്ന് ഓരോ പാർക്ക് വെച്ച് കവർ ചെയ്യാനായിരുന്നു പ്ലാൻ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇവിടുത്തെ ബീച്ച് പാർക്കിലേക്ക് വന്നിട്ടുള്ളത്, ബീച്ച് വാട്ടർ പാർക്കിലേക്ക്. അപ്പോൾ ഇവിടുന്ന് ഒരു ബസ് കയറി പോകണമെന്നുള്ളൂ. ഈ പാർക്കിംഗ് ലോട്ടിലൊക്കെ ഇപ്പോൾ ഈ വെതറിൻ്റെയും ഒക്കെയാണ്, ഈ കൊറോണയുടെ ഒക്കെ സമയമായതുകൊണ്ട് അല്ല ഇവിടെയൊക്കെ ഫുള്ളായി നടക്കേണ്ടതാണ്. അപ്പോൾ ഇതിവിടെ ബസ്സിനെ വെയിറ്റ് ചെയ്യണം. അവരുടെ ബസ്സിൽ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് ആ ബസ് സ്റ്റേഷനിലേക്ക് പോകട്ടോ. ഹായ്, അവിടെ ഹായ്, മോർണിംഗ്. നമ്മൾ സ്ക്രീനിങ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ ടെമ്പറേച്ചർ ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്ലിസാർഡ് ബീച്ച് വാട്ടർ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എൻട്രൻസ് ആണ്. ടിക്കറ്റ് സെയിൽസ്, ടിക്കറ്റ്സിൻ്റെ ഇവിടെ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം. You haven't purchased tickets yet? Yeah, we need to purchase the tickets. We need to purchase the tickets? Yeah, all right over there. Yeah, yes. Thank you. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. 1 ഡേ പാർക്ക്. ഞങ്ങളപ്പോൾ ടിക്കറ്റ് എടുക്കാണ്ട്. ടിക്കറ്റ് എങ്ങനെയാണോ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എല്ലാം എടുത്ത് $69 ഒരാൾക്ക് ഒരു ദിവസം ഈ പാർക്കിൽ. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറി. നമ്മൾ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാനുള്ള പരിപാടിയാണ്. ആദ്യം ഇത് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് കോസ്റ്റ്യൂമെല്ലാം ചേഞ്ച് ചെയ്തിട്ട് റൈഡുകളിലേക്കൊക്കെ പോകാം. ഓക്കെ, അങ്ങനെ കുറേ നാളത്തെ എൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഡിസ്നി വേൾഡിൽ ഒരു പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അടിപൊളി വൈബാണ്. കുറച്ച് ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്. ബോയ്സ് വേഗം വാ, നമുക്കിത് പൊളിക്കാളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ നടന്ന് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് മൊത്തത്തിലൊക്കെ ഒന്ന് ഒരു നടത്തൊക്കെ നടത്തുന്നതിന് ശേഷം നമുക്ക് റൈഡുകളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറേ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇവിടെ വന്ന് ഈ ഫ്ലോറിഡയിൽ വന്നതിന് ശേഷം ഡിസ്നി വേൾഡിൽ ഏതെങ്കിലുമൊക്കെ പാർക്കിലേക്കൊക്കെ പോകണം. ഡിസ്നി വേൾഡ് മൊത്തത്തിൽ കവർ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് നമ്മൾ ഓരോ ദിവസമായിട്ടേക്കും ചെയ്യും. ഇപ്പോൾ ഗ്യാപ്പിനനുസരിച്ച് നമുക്ക് ഓരോ തവണ ആയിട്ട് ഡിസ്നി വേൾഡിൽ ഓരോ പാർക്കിലേക്കും പോകാം. ഇപ്പോൾ ഒരു എല്ലാ പാർക്കിലൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഇപ്പോൾ ഈ പാർക്കാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇവിടെ വന്നിട്ടുള്ളത് ബിലിയാർഡ്സ് ബീച്ച് പാർക്ക്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറാണ് ഈ കാണുന്നത്. ഈ ഡയറക്ടറിൽ 3 സോണായിട്ടാണ് ഈ പാർക്ക് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷം നമുക്ക് റൈഡുകളിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ മൊത്തത്തിലുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് ആദ്യം ഇറങ്ങാം കേട്ടോ. എല്ലാ കാണാനാണ് 3 റൈഡുകൾ. അങ്ങനെ പല സ്ഥലത്തേക്കും ആരോസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓരോരോ സോണിലേക്കുള്ള ആരോസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാം. ഇവിടുത്തെ കാഴ്ചകൾ കംപ്ലീറ്റ് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഭംഗിയായിട്ട് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വാക്ക് അറൗണ്ട് നടത്തിയിട്ട് അടുത്ത പരിപാടിക്ക് പോകാം. ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ കാണാനുള്ള സ്ഥലങ്ങൾ. ഇനി നമ്മൾ ഇതിൽ ഈ റൈഡുകളിലൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്യണം. കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് നമുക്ക്
ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി ഇറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറി നമ്മൾ നേരെ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഈ ട്യൂബിൽ ഈ പാർക്കിൻ്റെ ചുറ്റും ഈ പൂൾ അവർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ട്യൂബിൽ നേരെ വട്ടം കറങ്ങി ഈ പാർക്ക് മൊത്തത്തിൽ ഈ വെള്ളത്തിലൂടെ തുഴഞ്ഞൊഴിഞ്ഞ് പോകുന്നു. നമ്മുടെ ബീഗാലാൻഡിലൊക്കെ ഈ സെയിം റൈഡ് ഉണ്ട്. പിന്നെ ഞാൻ വേറെ എവിടെ ഇത് കണ്ടിട്ടുള്ള വേറെ മിക്കും വാട്ടർ പാർക്ക് ഇങ്ങനെ ഒരു റൈഡ് ഉണ്ടാവും. അപ്പോൾ ഇത് അവർ നേരത്തെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഗുഹയുണ്ടല്ലോ, നമ്മൾ നേരത്തെ നടന്നു പോകുമ്പോൾ ഒരു ഗുഹ കണ്ടായിരുന്നു. ആ ഗുഹയുടെ അടിയിലേക്കൊക്കെയാണ് നമ്മൾ പോകണം കേട്ടോ. നല്ല അടിപൊളിയാണ്. വെള്ളം ഒരു പൊടി തണുപ്പ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല ഫണ്ണാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ട്യൂബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞത് തുഴഞ്ഞും കിടന്നൊക്കെ വരുന്നുണ്ട്. അടിപൊളി പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ട്യൂബിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി ഓരോ റൈഡുകളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് താഴെ നിന്ന് നടന്ന് ചെല്ലണം. താഴെ നിന്ന് ട്യൂബ് എടുത്തിട്ട് നമ്മൾ 2-3 റൈഡ് ഒരു സൈഡിലുണ്ട്. അപ്പോൾ ആ 2-3 റൈഡ് നമ്മൾ ലഞ്ചിന് മുന്നിൽ ഫിനിഷ് ചെയ്യാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ 3 റൈഡ് ഓൾറെഡി യൂസ് ചെയ്ത്. ഇനി നമ്മൾ അങ്ങോട്ട് പോവാം. നമുക്ക് ഇങ്ങനെ കവർ ചെയ്യാവുന്ന ദൂരമേ ഉള്ളൂ. ഞങ്ങൾക്ക് അപ്പുറം സൈഡിലേക്ക് പോകണം. തണുപ്പുണ്ട്, എന്നാലും വെള്ളം ഇച്ചിരി വാമായതുകൊണ്ട് ഓക്കെ, ഗുഡാണ്. അങ്ങനെ നമ്മൾ ലഞ്ച് ബ്രേക്കിൽ എത്തിക്കുകയാണ്. ലഞ്ചിന് നമ്മൾ ബർഗർ, ഡബിൾ ചീസ് ബർഗറും കാര്യങ്ങളൊക്കെ മേടിച്ചു. കാരണം വീട്ടിൽ നിന്ന് വരുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ലഞ്ച് കഴിച്ചിട്ട് വേണം അടുത്ത റൈഡിലേക്ക് പോകാൻ. നമ്മളങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിത് അടുത്ത പരിപാടിക്ക് പോവാണ്. ഫുൾ ഓൺ നടന്നു കയറണം. എടാ നമുക്ക് ആ റോപ്പിൽ കയറാട്ടാ, മറ്റേ അയ്യോ പാറമട പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മള് താഴേക്ക് ചാട്ടുന്നു. ഇവിടെ ട്യൂബ് എടുക്കണം. വാ, ട്യൂബ് എടുത്തു. നിങ്ങൾ മുകളിൽ പോട്ടാ. കമാ, എങ്ങനെ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും, ക്യാമറ എങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നറിയില്ല. നേരത്തെ നമ്മൾ വന്ന റൈഡാണ്. അതാ കാണുന്നത്. നേരത്തെ നമ്മൾ വന്നത് എന്തോ. Just fall like that. ഇരിക്കടാ, കാലായിട്ട് പോളി വെക്കുക. ഓക്കെ, ഒറ്റ തെറിക്കലാണ് ഈ സാധനം. ഈ സാധനം സംഭവം കിട്ടി വരുന്നു. നമ്മളിത് തന്നെ ഞാൻ അടുത്ത, നമ്മളിപ്പോ ഈ റൈഡല്ലേ യൂസ് ചെയ്തേ. ഇനി നമുക്ക് അടുത്ത റൈഡ് യൂസ് ചെയ്യാം. പർപ്പിൾ സ്ലോപ്പ് നമ്മളിതെല്ലാം എടുത്ത പർപ്പിൾ. ഇതെന്തോ കച്ചറ റൈഡാന്ന് കൊണ്ടിട്ടോ. എന്താ സംഭവം നോക്കിട്ട് നിലത്തേക്ക് ചാടിക്കണോ ആർക്കറിയാം.
ഞാൻ ഡിസ്നി വേൾഡിൽ എന്ത് കാറ്റാലേ. നല്ലടാ വെള്ളമാടാ, ചാടി താഴേക്കാടാ. How we can go there? Yeah, try and stay back when we go, okay? Okay, yeah. You wanna go? I need to see that. It's going down? Yeah, it goes right here and it goes down like this. Like this? Like this. Yeah. Oh, just no tube, nothing. Nothing. You just lay on your back. So scared, man. Come on. But we can see all the Disney World over here. ഇത് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരെ ഇതെല്ലാം അതിൻ്റെ പ്രോപ്പർട്ടീസ് ആണ്. ഇതെല്ലാം ഡിസ്നി വേൾഡിന്റെ മാജിക് കിങ്ഡം. ഇതാണ് ഇതിന്റെ ടോപ്പ് റൈഡ്. ഏറ്റവും ടോപ്പ് I don't like rides like this. I don't like rides either. കേറി ഇരിക്കടാ. അതൊന്നുമില്ല, അതിങ്ങനെ പിടിച്ചാ മതി. വാ കുഞ്ഞാ, ഞാൻ കയറി നീ പോ. ഞാൻ കയറി നീ പോ. ഇതൊന്നുമില്ല, കയറി കിടക്കുക, അങ്ങനെ ഇരിക്കുക. ലൈക്ക് ദിസ്. Okay, you'll sit down, I'll lift this, then you'll lay down. ഓക്കെ. And go. ഹലോ എനിവേ. No, look over. അതൊക്കെ നോക്കാണ്ടിരുന്നാ മതി. ലേ ഡൗൺ. Lay down. Watch your ankles. Yeah. Watch your ankles like this. Okay. I'm gonna lift this, you're gonna push yourself off, you're gonna lay all the way back, and pull it. Okay. Ready? One second. അപ്പൊ ഞാൻ ഇറങ്ങാണ്. ഇനി എന്തെങ്കിലും വരണോടത്ത് വെച്ച് കാണാം. ഓക്കെ. Lay back. Push off stuff. Okay. Okay. Okay, yeah. Oh God. Wow. Holy bro, come on. സത്യം പറഞ്ഞ് ഞാൻ കണ്ടടച്ച് ഒരിക്കലും ബോധം ഉണ്ടായില്ല. അടിപൊളിയായിരുന്നു. നമ്മള് സ്റ്റെപ്പ് കയറാൻ മടി കയറാൻ നമ്മൾ ഈ റൈഡിന്റെ ടോപ്പിലേക്ക് നമ്മള് നമ്മൾ വീണ്ടും ആ ടോപ്പിലേക്ക്. അതേടാ അതെ, ഞാൻ കാണിച്ചു. ഞാൻ കണ്ടായിരുന്ന സ്ഥലം. നമ്മൾ മൊത്തം റൗണ്ട് അടിക്കില്ല. മൊത്തം റൗണ്ടല്ല ഇത്. ഇതിന് മൊത്തം വ്യൂ കൊടുക്കട്ടെ കേട്ടോ. സാധനം കേട്ടോ. നമ്മള് മൊത്തം ആക്ച്വലി ഇറ്റ്സ് മൈ ഫസ്റ്റ് ടൈം. ഫോണൊന്നുമില്ല, ഫോണൊന്നും വേണ്ട, അല്ലെങ്കിൽ ഫോൺ പിടിച്ചിരിക്കും. നമ്മൾ നേരെ ടോപ്പിലേക്ക് ചെല്ലാണ്. അപ്പൊ നമ്മൾ നടന്നു പോണ്ട. നമ്മൾ നേരത്തെ സ്റ്റെപ്പ് കയറിയിട്ട് അവിടെ ചെന്നത്. ഹലോ ചേച്ചി. ഓക്കെ, നമ്മളിത് ടോപ്പിലേക്ക് പോണ്. ഇതൊരു ഫാമിലി റൈഡാണ്. അപ്പൊ ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഒരുമിച്ച് ഇതിൽ പോവാം. ബൈ ബൈ. ടൈമായോ? റെഡി? യെസ്, ഞങ്ങൾ റെഡിയാണ്. ഇതാണ്ടോ ഫ്രണ്ടാണ്. ക്യാമറയാണ്. യെസ്.
അടിപൊളിയാണ് ഈ സാധനം. അതിലൊക്കെ ഒരുമിച്ച് പോവാൻ പറ്റി. അതാണ് നമ്മളിനി വാ ബീച്ചിലേക്ക് ഇറങ്ങിയ ബീച്ച് വാട്ടർ. ആ വീഗാലാൻഡിലൊക്കെ ആ ടൈമിന് മാത്രമേ വേവ്സ് ഉണ്ടാവുള്ളൂ വീഗാലാൻഡിൽ. പക്ഷെ ഇവിടെ ഫുൾ ടൈം വേവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രസമായിട്ട് കേട്ടോ. 6 ഫീറ്റ് ഉണ്ട് കേട്ടോ അവിടെ 6 ഫീറ്റ് ഉണ്ട്. 6 feet and 3 inch. അല്ല വേവ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ ഇതൊക്കെയാണ് ഇവിടുത്തെ റൈഡുകൾ. ഇനി വീഡിയോ എടുക്കൽ നിർത്തി ഞങ്ങൾ ഇനി ഫുള്ള് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റൈഡൊക്കെ എല്ലാം കാണിച്ചതാണ്. ബീച്ച് ഇത് 6 അടി ഹൈറ്റ് ഉണ്ട്, 6 അടി ആഴത്തിൽ 6 feet and 3 inch ആണ്. അപ്പോൾ അവിടെ വരെ പോയിട്ട് വരാം. ആ ലൈൻ കെട്ടിൻ്റെ വരെ നമുക്ക് പോകാട്ടോ. നീന്തണം കുഞ്ഞാവും. അങ്ങനെ നമ്മൾ ഡിസ്നി വേൾഡിലെ ആദ്യത്തെ പാർക്ക് കവർ ചെയ്തു. ഇനി നമ്മുടെ ചാനലിൽ ഡിസ്നി വേൾഡിലെ അടുത്ത എല്ലാ പാർക്കുകളിലേക്കും നമ്മൾ ഓരോരോ ദിവസങ്ങളായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ബ്ലിസാർഡ് ബീച്ച് വാട്ടർ പാർക്ക് അടിപൊളിയായിരുന്നു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫുള്ളായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളിനി അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കീപ്പ് വാച്ചിങ്. ബൈ.